നമസ്കാരം. ഒട്ടേറെ ആൾക്കാർ ചുമ കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ചുമക്ക് കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ആയുർവേദ മരുന്നിനെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതിലെ ഇൻഗ്രീഡിയൻസിനൊന്ന് നോക്കാം. ഇതിലാദ്യത്തെ ഭാഗം വാൽമുളക്, ഏലം, തിപ്പലി മൂന്നും സമമായിട്ട് എടുത്ത് പൊടിച്ച് 3 ഗ്രാം പൊടി, 1 സ്പൂൺ തേനീ ചാലിച്ച് 3-4 നേരം കഴിക്കാം. ഇങ്ങനെ ഒരു 2-3 ദിവസം കഴിക്കുമ്പോൾ തന്നെ ചുമ കൊണ്ടിട്ട് കഫക്കെട്ട് കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വലിയ ആശ്വാസം ലഭിക്കും.